हेलो अस्सलाम वालेकुम, वेलकम बैक टू माय चैनल असिस यम्मी डील्स। इन रेसीपी बटर स्कॉच केक और फुड कलर चेरका करक्ट बटर स्कॉच फ्लेवर नमक वीटलू वाले एलुपा इन एग् यूस वितौट एग् नाम बटर स्कॉच केक अब रेसीपी एना नोक ഇവിടെ മുട്ട ചേർക്കാത്തത് കൊണ്ട് തന്നെ ആദ്യം തന്നെ നമുക്ക് ബട്ടർ മിൽക്ക് ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ അതിന് പാൽ ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും ബട്ടർ മിൽക്ക് റെഡിയായി കിട്ടും. അതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പൗഡേർഡ് ഷുഗർ ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ കപ്പ് എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കപ്പായിട്ട് കിട്ടും. അത് മുഴുവനായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ മിക്സ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. കൂടെ തന്നെ ബദാം മിക്സും 5 ഡ്രോപ്സ് ഒഴിക്കുക. അപ്പോൾ അതിൻ്റെ കളറും ബട്ടർ സ്കോച്ചിൻ്റെ അതേ ഫ്ലേവറും നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു അരിപ്പ വെച്ച ശേഷം അതിലേക്ക് ഒരു കപ്പ് മൈദ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കാൽ ടേബിൾ സ്പൂണോളം ഉപ്പിട്ട ശേഷം നന്നായിട്ട് അരിച്ചെടുക്കണം. അതിനുശേഷം ഇത് മൊത്തമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിലേക്ക് മുട്ടയൊന്നും ചേർക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം നമുക്ക് ബേക്കിംഗ് സോഡ എടുക്കാം. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കാൻ വിട്ടു പോയിരുന്നു, അപ്പോൾ അത് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ആദ്യം ഓയിൽ വെച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അതൊന്ന് ടാപ്പ് ചെയ്തിട്ട് ഞാൻ ബേക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്, പ്രീ ഹീറ്റഡ് ഓവനിൽ ഒരു 170 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ് ബേക്ക് ചെയ്യാൻ എടുക്കുന്നുണ്ട്. ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മേളിലെ ഹാർഡായിട്ടുള്ള പോർഷൻ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. ശരിക്കും മുട്ട ചേർക്കാതെ ഉണ്ടാക്കാം. മുട്ട ചേർക്കാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നമുക്ക് ഒരു ടേസ്റ്റ് തന്നെ ഒരു വേറെ ആയിരിക്കും. മുട്ട കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. മുട്ട ഇല്ലാതെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേക്ക്. കേക്കിൻ്റെ ആ ഒരു ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയേക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണെന്നുള്ളത്. ഈ ഒരു കേക്ക് ഞാനിവിടെ 3 ലെയറായിട്ട് മുറിക്കുന്നുണ്ട്. ലെയർ 3 ഇവിടെ മാറ്റി വെച്ച ശേഷം ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഏകദേശം 2 കപ്പോളം വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട്. ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അത്യാവശ്യം ഒന്ന് തിക്കായി കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന മിൽക്ക് മെയ്ഡാണ്, ഒരു 4 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേക്കിന് കിട്ടുന്നത്. ബട്ടർ സ്കോച്ചും കൂടെ ആയതുകൊണ്ട് കുറച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് അത്യാവശ്യം ഇനി നല്ല സ്റ്റിഫ് ആവുന്ന വരെ നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ 2 കപ്പ് എടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം ക്രീം ഒരുപാടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചെടുത്ത് മാറ്റിവെക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു 5 ഡ്രോപ്സ് ബട്ടർ സ്കോച്ചിൻ്റെ മിക്സും ഒരു 5 ഡ്രോപ്സ് ബദാം മിക്സും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമുക്ക് ഫ്ലേവറും കളറും അധികം വേണമെന്ന അനുസരിച്ച് നമുക്ക് ഇതിലെ ഡ്രോപ്സ് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. കളർ കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് ബദാം മിക്സോ, ഫ്ലേവർ കുറവാണെന്ന് തോന്നിയാൽ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സോ ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി കേക്കിൻ്റെ ബോർഡിലേക്ക് ഓരോ ലെയറായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ലെയർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ചേർത്ത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിൽ കുറച്ച് കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ആ കളർ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ക്രീം തേച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിങ്ങനെ കേക്ക് കടിക്കുമ്പോൾ അങ്ങനെ ആ ഒരു ചോക്കോ ചിപ്സ് അങ്ങനെ ചുമ്മാ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിനുവേണ്ടി ചെയ്താണ്, നിർബന്ധമൊന്നുമില്ല, അത് ഓപ്ഷണലായിട്ടുള്ള കാര്യമാണ്. 3 ലെയറും ഇതുപോലെ തന്നെ ചെയ്യുക.
എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ക്രീമിലേക്ക് ഞാനൊരു 10 ഡ്രോപ്സോളം ബദാം മിക്സും 5 ഡ്രോപ്സ് ബട്ടർ സ്കോച്ചിൻ്റെ മിക്സും ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ട് ഫ്ലവർ ഇതുപോലെ തന്നെ മൊത്തമായിട്ടും കേക്കിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്ലവർ ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ കുറച്ച് കറക്റ്റ് അല്ലാതെ വന്നാൽ പോലും അതറിയില്ല. കേക്ക് ഫുള്ള് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫിനിഷിങ് കറക്റ്റ് ആയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടാവും കേക്ക് കാണാൻ. ഫ്ലവർ ഇതുപോലെ സൈഡിലും നമ്മൾ അതുപോലെ തന്നെ ചെയ്തു കൊടുക്കുക. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചോക്കോ ചിപ്സ് ഗ്യാപ്പിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം മുട്ട ഒന്നും ചേർക്കാം, നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്ന ഒരു എളുപ്പമുള്ള കേക്കാണ് ബട്ടർ സ്കോച്ച്. അപ്പോൾ റെസിപ്പിയും വളരെ സിമ്പിളാണ്. ഐസിങ് ഒന്നും ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മളറിയാതെ ഐസിങ് അധികം അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കേക്കിരിക്കും. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.